എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ ഉച്ച മുതൽ ഇവിടെ നല്ല മഴയാണ്. ഇന്നിപ്പോൾ രാവിലെ എന്താ പറയേണ്ടത്, ഒരു 6 മണിയായിട്ടും യാതൊരു കുറവും. ഈ തണുത്ത കാലാവസ്ഥയ്ക്ക് പറ്റിയ ചൂടനൊരു വിഭവമാണ് ഞാനിപ്പോൾ തയ്യാറാക്കാൻ പോകുന്നത്. ഈ ചമ്മന്തിക്ക് ആവശ്യമായിട്ട് തക്കാളി, ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മല്ലിയില, പുതിനയില, 4-5 കഷ്ണം ചെറിയ ഉള്ളി, 2 പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഞാൻ ഒരു ചെറിയ കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്കിടാം. അതിലേക്ക് ഞാൻ ഒരു ചെറിയ കപ്പ് തേങ്ങ, ഏകദേശം 5 ടേബിൾ സ്പൂണോളം തേങ്ങ വരും. അതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് എരിശേരിക്കാം. ചെറുപയർ ഒരു വിസിൽ കേട്ട് കുക്കറിൽ എടുത്ത് വച്ചിരിക്കുകയാണ്. അതിലേക്ക് മത്തൻ അരിഞ്ഞ് എടുത്ത് വച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും, ആവശ്യത്തിനുള്ള ഉപ്പും, 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും, എരിവുള്ള മുളക് പൊടിയാണ്, അതാണ് ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്. നമുക്ക് ചേർത്ത് 1/2 ഗ്ലാസ് വെള്ളവും ഒഴിച്ച് വേവാൻ വെക്കാം. കാരണം പയർ വേവിച്ചപ്പോൾ കുറച്ച് വെള്ളമുണ്ട്, അതിൻ്റെ കൂട്ടത്തിലേക്കാണ് ഞാൻ 1/2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഇത് വേകാൻ വെക്കുന്നത്. ഇത് വെന്ത് വരുന്ന സമയം ഞാനിവിടെ 1/2 കപ്പ് തേങ്ങയും, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും, 1 ടേബിൾ സ്പൂൺ കുരുമുളകും പൊടിയും, 1/2 ടീസ്പൂൺ നല്ല ജീരകവും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി എടുത്ത് നമുക്ക് മിക്സിയിൽ അരച്ചെടുത്തുകൊണ്ട് വരാം. ഞാൻ പിന്നെ 1 ടേബിൾ സ്പൂണോളം തേങ്ങ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് അവസാനം ഒന്ന് വറുത്തെടുക്കുമ്പോൾ വറുത്ത് ചേർക്കാനാണ്. പാകത്തിന് പയറും മത്തങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ അരച്ച കൂട്ടുകൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിലും ഈ തേങ്ങ അരച്ചെടുത്ത ആ മിക്സിയുടെ പാത്രത്തിൽ 1/4 ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതൊന്ന് തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ അത്രയും സമയം മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതൊരു തളം വരുമ്പോഴത്തേക്കും നമുക്കിത് വാങ്ങി വയ്ക്കാം. എന്നിട്ട് ഇതിലേക്ക് താളിച്ച് ചേർക്കാം. നേരത്തെ തന്നെ ചീനച്ചട്ടി വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും കരിയേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് പൊട്ടി വന്നതിന് ശേഷമാണ് ഞാൻ നേരത്തെ മാറ്റി വെച്ച തേങ്ങ ഇതിലേക്കിട്ട് വറുത്തെടുക്കുകയാണ്. ഇത് 1 കൈയിൽ ഫോണും മറുകയിൽ ഈ ഇത് ഇളക്കവും കൂടെ ഒക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു സ്റ്റഡി ആയിട്ട് ഈ ക്യാമറ നിൽക്കാത്തത്. സദയം ക്ഷമിക്കുക. നന്നായിട്ട് ബ്രൗൺ നിറമായതിന് ശേഷം നമുക്കിത് വാങ്ങി വച്ചിരിക്കുന്ന എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അടിപൊളി ഒരു മത്തൻ എരിശ്ശേരി. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മത്തൻ എരിശ്ശേരിയാണിത്. ഇന്നിപ്പോൾ മഴയും തണുപ്പും ആയതുകൊണ്ടല്ല, മത്തൻ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനിത് എളുപ്പത്തിൽ തയ്യാറാക്കിയതാണ്. കഞ്ഞിയുടെ കൂടെ മാത്രമല്ല, നമുക്ക് ഏത് എന്താ പറയുന്നത് പലഹാരത്തിനോടും ദോശയോടും ചപ്പാത്തിയോടും ഒക്കെ വേണമെങ്കിൽ ഈ എരിശ്ശേരി കൂട്ടി കഴിക്കാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇതാ ഈ തണുപ്പത്ത് ആവി പറക്കുന്ന ചെമ്പാവരി കഞ്ഞിയും അതിനോടൊപ്പം തന്നെ ഇപ്പോൾ തയ്യാറാക്കിയ മത്തൻ എരിശ്ശേരിയും ചമ്മന്തിയും അച്ചാറും. ഞാൻ കുറച്ച് തൈര് എടുത്തു വെച്ചിട്ടുണ്ട്, കാരണം ഇവിടെ തൈര് കഴിക്കലുണ്ട് കഞ്ഞിയുടെ കൂട്ടത്തിൽ. പിന്നെ ഒരു പപ്പടവും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം കേട്ടോ.